സാഹിത്യത്തിന് ഒരു അടിസ്ഥാനം വേണമെന്നുള്ളത് ശരിയാണ്. സ്വന്തമായിട്ടൊന്നും എഴുതിയ ശരിയാണ്. ഇതിലിപ്പോൾ എഴുതിയിരുന്നത് നീതി പാലിക്കണം, സമൂഹത്തിലെ നീതി പാലിക്കാൻ സാഹിത്യം പ്രേരിപ്പിക്കണം എന്നാണ് ഞാൻ എഴുതിയത്. നീതി പാലിക്കേണ്ടത് തന്നെയാണ്, പക്ഷെ അങ്ങനെയല്ല എഴുതുള്ളത്. ധർമ്മം പാലിക്കണം, ഒരു വാക്കാണ് കറക്റ്റ് എന്നെ പഠിപ്പിച്ചതാണ് പറഞ്ഞത്. ധർമ്മം പാലിക്കണം എന്നെ എഴുതാവൂ. അതെന്താ കാരണം? ഈ നീതി എന്ന് പറയുന്ന സാധനം മുതലാളിയിൽ നിന്ന് തൊഴിലാളിയിലേക്ക് ഒഴുകി പോകുന്ന സാധനം. ധർമ്മം എന്ന് പറഞ്ഞാൽ തൊഴിലാളിയിൽ നിന്ന് മുതലാളിയിലേക്ക് അങ്ങോട്ട് ഒഴുകും, ഇങ്ങോട്ട് ഒഴുകും. തൊഴിലാളി മുതലാളിയോട് ചില ധർമ്മങ്ങൾ പാലിക്കണം തന്നെ. അയാളുടെ തൊഴിലാളികളോട് സ്നേഹിച്ചുകൊണ്ട് മുതലാളി പെരുമാറണം, എന്നാലേ അയാൾക്ക് അയാളുടെ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അന്യോന്യ മേലോട്ടും കീഴ്പോട്ടും ഒഴുകുന്ന ഒരു വാക്കാണ് ധർമ്മം. അന്ന് പിന്നെ പറഞ്ഞു, പിന്നെ എന്നോട് അത് പറഞ്ഞില്ല. അപ്പോൾ എന്നെ അദ്ദേഹം പഠിപ്പിച്ചത് എത്ര വലിയ കാര്യമാണ് എന്ന് ഞാൻ കഴിഞ്ഞു. നീതിയും ധർമ്മവും വേർതിരിച്ച് പഠിപ്പിച്ചെന്ന് നല്ല പഠനം ശക്തിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. നീതി പോലെയല്ല കൈക്കൊള്ളുന്ന എല്ലാവരും ഉപദേശം സ്വീകരിക്കും. അശ്രദ്ധാപൂർവം അപസങ്ങളിൽ വീഴും അന്യർക്കായി സമ്മാനിക്കാൻ. ആരെയും അപകടത്തിൽ വീണ അയാൾക്ക് എങ്ങനെ നടക്കരുത്, ജാതിക്ക് ഒരുക്കലൂടെ നടക്കരുത്, മറ്റു അങ്ങനെയാണ് ഓരോ ഉപദേശം കൊണ്ടുകൊടുക്കും. ഈ അപഥങ്ങളിൽ വീഴുന്ന ആളൊക്കെ അതിൽ കേൾക്കാൻ യോഗമില്ല. അവരോ യാതൊരു ചെയ്യോ അന്വേഷിക്കുന്നില്ല, ഈ പറയുന്ന ആളൊന്നും അന്വേഷിക്കുന്നില്ല. അങ്ങനെയാണ് ഉപദേശത്തിൻ്റെ സ്ഥിതി. ഈ പറയുന്ന ഒക്കെ തന്നെ ഉപദേശമല്ലേ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു. പറയാനില്ല, നമ്മളെല്ലാവരും അന്യനും ധർമ്മം പാലിക്കേണ്ട ആളുകളാണ്. അങ്ങനെ ബോധമായ വളരെ സന്തോഷം. പിന്നെ വേറെ അധികം ആലോചിക്കേണ്ടി വന്നില്ലേ, തീരുമാനിക്കും. വളരെ ആലോചിക്കുന്നപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പങ്കുവച്ചു.